ഞാനൊരു ഷട്ടർ ബുക്ക് ചെയ്തപ്പോൾ 3 വർഷമായി. ഷട്ടർ ബുക്ക് ചെയ്താൽ ഷട്ടർ ബുക്ക് ചെയ്താൽ ഇത്രേ തിരിയത്തുള്ളൂ. ഇവിടെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ കഴുത്ത് അത്രേ തിരിയുള്ളൂ. കഴുത്ത് ഇങ്ങോട്ട് കഴുത്തിൽ പെയിൻ ഉണ്ടോ? പെയിൻ ചെറുതായിട്ടുണ്ട്. ഇടത് സൈഡാ അല്ലേ? ഇടത് സൈഡാ. പിന്നെ ഇങ്ങോട്ട് കൈയിലേക്ക് ഇങ്ങനെ നീര്, ഇവിടെ എല്ലാം നീര്. ഇടതേക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, വലതേക്ക് അത്ര പ്രശ്നമൊന്നുമില്ല. ചെറിയ ഇതുണ്ട്. ചെറിയൊരു അപ്പോൾ നീര് ഷോൾഡറാണോ? ഷോൾഡർ ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഇവിടെ എല്ലാം ഇങ്ങനെ നീര് കയറും. കഴുത്തിങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ബ്രസ്റ്റിൻ്റെ സൈഡിലേക്ക് ഇവിടെ മൊത്തം ഇങ്ങനെ വട്ടം നീരാവും. അത് രണ്ട് സൈഡുണ്ടോ നീര്? നീര് വരുമ്പോൾ രണ്ട് സൈഡിലേക്ക് നമ്മൾ ജോലി ചെയ്യുമ്പോൾ വരും. ഓക്കെ. കറക്റ്റ് ഇവിടെ ഒരു പിടുത്തമാണ് നമുക്ക്. ഇടതേക്ക് അല്ലേ? ഈ കൈയുടെ ഇടം വരെ അവിടം വരെ വേണമല്ലേ? പിന്നെ മരപ്പ്, കൈക്കുത്തുമ്പ്, ചെറിയ അസ്വസ്ഥതകളെല്ലാം ഉണ്ട് കൈക്ക്. ജോലി ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ പിടുത്തം വരും. ഇങ്ങനെ ഇങ്ങനെ സ്കാപ്പിലോട് ഇടയ്ക്ക് ഇടയ്ക്ക് അടുത്തായിട്ട് ഇവിടെ ഒരു പിടുത്തം പോലെ ബൾജിൻ്റെ ഒരു ബുദ്ധിമുട്ട് പോലെ കാലിലേക്ക്. അതും ഇടത് സൈഡിലല്ലേ? ഇടത് സൈഡിൽ അത് കാലിലേക്ക് വരുന്നത്. ഇവിടെ വരെ ഇങ്ങനെ ഇവിടെ നീര് നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഇവിടെ നീര് ഇവിടെ അത് ഇതിന് ചെറുതായിട്ടുണ്ട്. പക്ഷെ ഇത് നന്നായിട്ട് ഇങ്ങനെ ഷട്ടർ പൊക്കിയ ശേഷം ഇത് പെയിനാണോ? ഈ തുടക്കത് ഇങ്ങനെ അകത്തൂടെ പെയിനാണോ? അകത്തൊരു ചെറിയൊരു പെയിൻ പോലെ വരും. വേറെ ഇവിടെ ഒരു പിടുത്തം, ഇത്തരത്തിൽ മെയിനായിട്ട് വേറെ പ്രശ്നമില്ലല്ലോ? ഇല്ല. കിഡ്നി സ്റ്റോൺ, ബ്ലാഡർ സ്റ്റോൺ, യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടില്ലല്ലോ? യൂറിക് ആസിഡ് പ്രശ്നം വല്ലതും ഉണ്ടോ? ഇല്ല. പിന്നെ വീഴ്ച ഒന്നും പറ്റിയിട്ടില്ല? ഇത് വർക്ക് ഇഞ്ചുറി അല്ലേ? വീഴ്ച പറ്റില്ല, ഈ ഒരു പ്രശ്നമൊന്നും പറ്റിയില്ല. അപ്പം L3, L4, L5 S1 3 ഡിസ്ക് ബൾജ് ചെയ്തിട്ടുണ്ട് നടുവിന്. നടുവ് സ്ട്രൈറ്റ് ആയിക്കൊണ്ടിരിക്കണേ. നമുക്കിപ്പോൾ ഇങ്ങനെ വളഞ്ഞിരിക്കണം. ഈ അസ്ഥികളുടെ അങ്ങനെ ഇതാണ് ഒരു ഐഡിയൽ പോസ്റ്റർ. ഇതുപോലെ നിൽക്കണം. ആ വളവ് ലോസ് ആയിട്ടുണ്ട്. സ്ട്രൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. 3 ഡിസ്ക് ബൾജുണ്ട്. L3, L4, L5. നടുവ്. അതുപോലെ ഇടുപ്പിൻ്റെ ഒരു അസ്ഥി ചെറുതായിട്ട് ടിൽറ്റുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ ഇടുപ്പിൻ്റെ അസ്ഥി ചെറുതായിട്ട് ടിൽറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ഇടുപ്പ് പോകണം. ഞാൻ മുന്നോട്ട് ഞെളിഞ്ഞായിരിക്കുന്നു ഉണ്ട് കേട്ടോ. പിന്നെ കഴുത്തിന് 2 ഡിസ്ക് ബൾജുണ്ട്. C5, C6 2 ഡിസ്ക് ബൾജ് ഉണ്ട്. അപ്പോൾ അവിടെ പോകുന്ന നേർവ്, അതാ പ്രശ്നമേ. അവിടെ നിന്ന് പോകുന്ന നേർവാണ് കയ്യിലേക്ക് എടുക്കുന്നത്. ഈ നേർവ്, അപ്പോൾ അത് ജാമാകുന്നുണ്ടേ. അപ്പോൾ ഞെരുങ്ങുന്നുണ്ട് ഈ ഡിസ്ക് ബൾജ് ചെയ്തിട്ട്. ഓക്കെ, പ്രശ്നങ്ങൾ കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വേദന വരുന്നത്. ആ നേർവിൻ്റെ ഈ ബ്രാഞ്ചാണ് വരുന്നത് അങ്ങോട്ടൊക്കെ. മാറി അത് കഴിഞ്ഞിട്ടുള്ളേ. ലൂസാക്കിട്ടെ, അയച്ചിട്ടെ, ഫ്രീ ആട്ടെ.